ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഹെവൻ ഓഫ് എൻസൽ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും സേഫായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുക. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്ന റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചില്ലി ചിക്കനാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ഇതുവരെ ഈ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യം ബോണോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുത്ത് വെക്കുക. ബോണില്ലാതെയും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ബോണോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കഷ്ണങ്ങളാക്കി വെക്കുക. ഇനി അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി 3 ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വിനീഗർ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം കൈകൊണ്ട് മിക്സാക്കി കൊടുക്കുക. നമ്മൾ സ്പൂണ് കൊണ്ടൊക്കെ മിക്സാക്കുമ്പോൾ മസാലയൊക്കെ നല്ലോണം പിടിച്ചെന്ന് വരില്ല. അതുകൊണ്ട് കൈകൊണ്ട് നല്ലോണം തേച്ച് പിടിപ്പിച്ച് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 3 സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് 1 സ്പൂൺ മൈദപ്പൊടി ചേർത്ത് ഒന്നുകൂടി നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇനി ഇത് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. നല്ലോണം മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ മാറ്റി വെക്കുക. ഇനി ഒരു പാത്രത്തിൽ 1 കപ്പ് വെള്ളം എടുക്കുക. അതിലേക്ക് 1 സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് 3 സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് 2 സ്പൂൺ ചില്ലി സോസ്. ചില്ലി സോസ് ഇല്ലെങ്കിൽ 2 സ്പൂൺ മുളക് പൊടി മതി. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി വേണം. എന്നോടത് ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. 2 സ്പൂൺ മതി. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് 2 സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് നല്ലോണം മിക്സാക്കി കൊടുക്കുക. കോൺഫ്ലോർ ചേർക്കുമ്പോൾ കട്ട പിടിക്കത്തൊന്നുമില്ല. മിക്സാക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ 1/2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാത്രം എടുക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ചിക്കന് ഇട്ട് കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ചിക്കൻ പൊരിക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊരിക്കാൻ. അല്ലെങ്കിൽ ചിക്കൻ പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളു വേവാതിരിക്കും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം പൊരിച്ചു കൊടുക്കുക. ഇതാ ഇതേപോലെ ബ്രൗണ്, ചെറിയൊരു ബ്രൗണ് നിറത്തിൽ പൊരിഞ്ഞാൽ മതി. നമ്മൾ സാധാരണ പൊരിക്കും പോലെ പൊരിക്കേണ്ട ആവശ്യമില്ല ഇതിന്. ഇത് നമുക്കിനൊരു പാത്രത്തിലേക്ക് മാറ്റിവെക്കാം. ഇനി നമുക്കിതിൻ്റെ മസാലകൾ തയ്യാറാക്കാം. അതിനായി 1 പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടായതിനു ശേഷം ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 3 സവാള ചെറിയ ക്യൂബ് പോലെ അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചെറുതാക്കി അരിയേണ്ട ആവശ്യമില്ല. ഇട്ട് കൊടുത്തിട്ട് സവാള ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ക്യാപ്സിക്കം സവാള അരിഞ്ഞ അതേ ഷേപ്പ് തന്നെ അരിഞ്ഞതാണ്. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് 4 പച്ചമുളക് കഷ്ണങ്ങളാക്കി ഇതിട്ട് കൊടുക്കാം.
ഇനിയിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചിക്കനിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. അത് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച സോസ് ഒന്ന് മിക്സാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിതിലോട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനിയിത് നല്ലോണം മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലുള്ള സോസ് വറ്റുന്നത് വരെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതിൽ കുറച്ച് റെഡ് കളർ യൂസ് ചെയ്തിട്ടുണ്ട്. കമ്പൾസറി ഒന്നുമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ ഹോട്ടലിലൊക്കെ പോയാൽ ചില്ലി ചിക്കന് കുറച്ച് കളർ ഉണ്ടാവില്ലേ, അതിന് വേണ്ടി ചേർത്തതാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഫ്രണ്ട്സ്, നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലേക്കം കൂടി അമർത്തുക.